ഹലോ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ഒരു യാത്രയിലാണ്. നമ്മൾ ചിമ്മിനി ഡാമിലേക്കാണ് പോകുന്നത്. തൃശ്ശൂർ ജില്ലയിലെ മുകുന്ദപുരം താലൂക്കിൽ വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് ചിമ്മിനി ഡാം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 40 കിലോമീറ്റർ അകലെയാണ് ചിമ്മിനി ഡാം ഉള്ളത്. നമ്മൾ ഏകദേശം അവിടെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം കഴിഞ്ഞ് ടൗണിൽ നിന്നൊക്കെ അങ്ങോട്ട് ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ റബ്ബർ എസ്റ്റേറ്റുകളുടെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോവുക. ഇപ്പോൾ അതൊക്കെ നമ്മൾ കഴിഞ്ഞു. ഇപ്പം നമ്മുടെ രണ്ട് സൈഡിലും പച്ചപ്പാണ് നമ്മൾ കാണുന്നത്. നമ്മൾ അകലെ കാണുന്ന മലനിരകൾ പശ്ചിമഘട്ട മലനിരകളാണ്. അപ്പോൾ അവിടേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അവിടെ എത്തിക്കാണുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു യാത്ര ഒരു 2 വീലറിലൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. ഒരു വെയിലൊന്നും ഇല്ലാത്തൊരു ക്ലൈമറ്റ് ആണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. നമുക്കറിയാം, യാത്രകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ഒന്ന് ടെൻഷൻ ഫ്രീ ആക്കി നമുക്കൊന്ന് ഫ്രീ ആയി റിലാക്സ് ചെയ്ത് ഒക്കെ വരാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മളൊന്ന് പുറത്തേക്കൊരു ജസ്റ്റ് ഒരു ഡ്രൈവിന് പോയാൽ പോലും നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സൊന്ന് ഫ്രീ ആവും. അപ്പോൾ അതുപോലെ ഇത് വളരെ അകലെയൊന്നുമല്ല. നമ്മുടെ തൃശ്ശൂർ ടൗണിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് പോയ ഒരു ഹാഫ് ഡേ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫുൾ ഡേ കറങ്ങുകയാണെങ്കിൽ ചിമ്മിനി ഡാമിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് അതിൻ്റെ അടുത്ത്. ഇതൊരു റബ്ബർ തോട്ടമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു അരുവിയാണിത്. നമ്മൾ പോകുന്ന വഴിക്ക് ഇതുപോലെ കൊച്ചു കൊച്ചു അരുവികളും കനാല് പോലെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഞങ്ങൾ പോകുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് സൈഡിലും പച്ചപ്പാണ് നമ്മൾ പോകുന്ന വഴിക്കെല്ലാം. നമ്മളിതാ ഡാമിൻ്റെ എൻട്രൻസിലേക്ക് എത്തുകയാണ്. ചിമ്മിനി ഡാം ആൻഡ് വൈൽഡ് ലൈഫ് സാങ്ച്വറി, ഇത് രണ്ടും കൂടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇത് അവിടെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് പോലെ ഒരു സംഭവം. ചെക്ക് പോസ്റ്റ് അല്ല, നമുക്ക് അവിടെ നിന്ന് പാസ് എടുത്തിട്ട് അകത്തേക്ക് കയറാനായിട്ടുള്ള ഒരു സംഭവം നമ്മളവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് പാസ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. നമ്മളിതാ ഇപ്പം ഉള്ളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാസ് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ വണ്ടിയിൽ തന്നെ പോകണം. ഡാമിൻ്റെ അടുത്തും അതുപോലെ റിസർവോയറിൻ്റെ അവിടെയൊക്കെ ആയിട്ട് നമുക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. പിന്നെ വന്യജീവി സങ്കേതം എന്ന് പറഞ്ഞാലും ഒരുപാട് വന്യജീവികളുള്ള പ്രദേശമൊന്നുമല്ല, വന്യജീവികളുടെ സാന്നിധ്യമുള്ള പ്രദേശം, അത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം പോയത് താഴെ റിസർവോയറിൻ്റെ ഭാഗത്താണ്. ഇപ്പം മഴ മഴ പെയ്തിരുന്നു, പക്ഷെ അധികം അങ്ങനെ മഴ പെയ്യുന്ന ഒരു സമയമല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരുപാട് വെള്ളം ഒന്നുമില്ല. ഇത് റിസർവോയറിൻ്റെ ഒരു സൈഡാണ്. പിന്നെ നമ്മൾ വീണ്ടും ഇവിടെ നിന്ന് പോയിട്ടാണ് അപ്പുറത്തെ സൈഡിലേക്ക് പോയത്. നമ്മളീ കാണുന്ന റിസർവോയറിൻ്റെ ബാക്കിൽ കാണുന്നത് പശ്ചിമഘട്ട മലനിരകളാണ് എന്നാണ് എനിക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടിയ വിവരം. ഇപ്പം നമ്മൾ ഡാമിൻ്റെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 75 മീറ്റർ ലെങ്ത്താണ് ചിമ്മിനി ഡാമിൻ്റെ നീളം എന്ന് പറയുന്നത്. ചിമ്മിനി ജലസേചന പദ്ധതിയുടെ ഭാഗമാണ് ചിമ്മിനി ഡാം. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയൊരു ഡാമാണ് ചിമ്മിനി ഡാം. കുറച്ചുണ്ട് നമുക്കങ്ങോട്ട് നടക്കാനായിട്ട്, കുറച്ച് ദൂരമുണ്ട് നടക്കാനായിട്ട്. പിന്നെ അങ്ങോട്ട് നടന്നെത്തിക്കഴിഞ്ഞാൽ ഡാമിൻ്റെ ആ മുകൾഭാഗം വരുമ്പോൾ നമ്മൾ കുറച്ച് നടന്നെത്തി പിന്നെ ക്ലോസ്ഡ് ആണ്, നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. ഇത് പിന്നെ ഡാമിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള റിസർവോയറിൻ്റെ ഒരു വ്യൂ ആണിത്. ഞാൻ പറഞ്ഞില്ല, ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ക്ലോസ്ഡ് ആണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് പ്രവേശനമില്ല, അവിടുത്തെ സ്റ്റാഫിന് മാത്രമേ പ്രവേശനമുള്ളൂ. ഇത് റിസർവോയറിൻ്റെ മറുഭാഗത്തു നിന്നുള്ള ഒരു ഭാഗമാണ്. ഇവിടെ കൊട്ടവഞ്ചി സവാരിയൊക്കെ ഉണ്ട്. കൊട്ടവഞ്ചിയൊക്കെ മറച്ചിട്ടിരിക്കണം ഞങ്ങൾ കണ്ടു. അവിടെ നമുക്കിപ്പം വെള്ളം കുറവായതുകൊണ്ട് അതൊന്നുമില്ല. ഇത് വാട്ടർ ലെവലൊക്കെ മാർക്ക് ചെയ്യാനുള്ള സ്റ്റോൺസും എല്ലാം ഞങ്ങൾ കണ്ടിരുന്നു.
പിന്നെ ഇവിടെ ഉള്ളത് ഒരു ബട്ടർഫ്ലൈ പാർക്കാണ്. ബട്ടർഫ്ലൈ പാർക്ക് മാത്രമല്ല, ഇവിടെ കുറേ ഔഷധ സസ്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പോകുമ്പോൾ കുറേ ചെടികളൊക്കെ ഇപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല. പിന്നെ ബട്ടർഫ്ലൈ പാർക്കിൽ ഞങ്ങൾ ബട്ടർഫ്ലൈസിനൊന്നും കണ്ടില്ല, പോയൊന്നും കണ്ടില്ല. ഇതാണ് പാർക്ക്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സംഭവങ്ങളൊക്കെ ഇതിൽ നിന്ന് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ പോകാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്, നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പോകാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. നമ്മളവിടെ പോയപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസാണിത്. ഈ പറഞ്ഞ പോലെ ഒരു വൺ ഡേ ഔട്ടിങ്ങിന് അല്ലെങ്കിൽ ഒരു ഹാഫ് ഡേ ആയിട്ടൊന്ന് പുറത്തേക്ക് പോകാനൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് പറ്റിയൊരു സ്പോട്ടാണിത്. അപ്പം എല്ലാവരും പോവുക. തൃശ്ശൂർ ടൗണിൽ നിന്ന് അധികം ദൂരെയൊന്നുമല്ല, 40 കിലോമീറ്റർ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് എത്താവുന്ന ഒരു ദൂരമാണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.